സെക്രട്ടേറിയറ്റ് മുതൽ മാലിന്യ സംസ്കരണ പ്ലാന്റിലും മെഡിക്കൽ ഗോഡൌണുകളിലും ഓടുന്ന ട്രെയിനിലും വരെ തീപിടിച്ച വാർത്തകൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴിതാ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരുന്ന ട്രെയിനിന്റെ ഒരു ബോഗി അപ്പാടെ കത്തിയിരിക്കുകയാണ്. നിറയെ യാത്രക്കാരുമായി ഓടിക്കൊണ്ടിരിക്കെ തീപിടിച്ച അതേ ട്രെയിനിലെ മറ്റൊരു ബോഗി വീണ്ടും കത്തിയമരുന്നു. ആദ്യം ഇടിമിന്നലിനെയും പിന്നെ ബ്ലീച്ചിങ് പൗഡറിനെയും പഴിചാരി നാം ആശ്വസിച്ചു. പക്ഷേ ഇപ്പോഴിതാ രണ്ടാമതും ട്രെയിൻ കത്തിയിരിക്കുകയാണ്. ഇനി ഇതിനെന്തു പറയുമോ ആവോ. മൊത്തത്തിൽ ഒരു പുകമയം. നമസ്കാരം, പൊസയിലേക്ക് സ്വാഗതം. നാണം കെട്ട് വിളറുന്നതിന് ബ്ലീച്ച് അടിച്ചു എന്നാണ് നാട്ടിൻ പുറത്തുകാർ പറയാറ്. ഹാസ്യ സാഹിത്യകാരൻ സഞ്ജയൻ എഴുതിയ ഒരു നാടകത്തിന്റെ പേരുണ്ട് സഖാവിന്റെ ബ്ലീച്ച്. ഇത് നാട്ടുകാരോടോ പോലീസുകാരോടോ ഒന്നും പറയാൻ നിൽക്കണ്ട. ടെൻഡറോ കരാറോ ഇല്ലാതെ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ വഴി ആരോഗ്യവകുപ്പ് വാങ്ങിക്കൂട്ടിയ ടൺ കണക്കിന് ബ്ലീച്ചിങ് പൗഡർ ഗോഡൌണുകളിൽ കമ്പക്കെട്ട് പോലെ പൊട്ടിത്തെറിച്ചിട്ടും ഒരു പാവം ഫയർ സർവീസ് ജീവനക്കാരൻ അതിൽ കത്തി അമർന്നിട്ടും അധികാരികൾ ആരും പക്ഷേ ബ്ലീച്ച് അടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കാര്യങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ നീങ്ങുന്നു എന്ന ചാരിതാർത്ഥ്യമോ തെളിവുകൾ കത്തിത്തീരുന്നു എന്ന ആശ്വാസമോ എന്ന് തിട്ടവുമില്ല. ഏത് തീയിൽ നിന്നും പുറത്തു വരാനുള്ള ഫയർ എസ്കേപ്പ് വിദ്യയുടെ മാജിക് കിറ്റ് കയ്യിലുണ്ടെന്ന ആത്മവിശ്വാസമാവാം ചിലപ്പോൾ. നീ മരിച്ചില്ലേ? ഇല്ലന്നേ. ഹാപ്പി ബർത്ത്ഡേ, ഇത് നിന്റെ പുനർജന്മമാടാ. വീണ്ടും കേരളം ആകെ കത്തി അമരുകയാണ്, ആകെ മൊത്തം പുകമയം. April 2 അന്നേ ദിവസം രാത്രി 9 മണിയോടെ ഏലത്തൂരിൽ ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിൽ D1 കമ്പാർട്ട്മെന്റിൽ വെച്ച് അക്രമി യാത്രക്കാർക്കുമേൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ സംഭവം. ഏലത്തൂരിൽ ട്രെയിൻ തീപിടിച്ചതിനു ശേഷമാണ് കൊല്ലത്തെ മരുന്ന് സംഭരണശാലയിൽ തീപിടിച്ചത്. രണ്ട് സംഭവങ്ങളും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് സംശയം ഉയരും മുമ്പ് തന്നെ ഇടിമിന്നലിനെ പ്രതിയാക്കിയത് ആരുടെ ബുദ്ധിയായിരുന്നു? അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്. ഇടിമിന്നൽ വാദം പൊളിഞ്ഞതോടെ ഒട്ടും താമസിയാതെ തന്നെ ബ്ലീച്ചിങ് പൗഡറാണ് പ്രതി എന്ന കണ്ടുപിടുത്തം വന്നു കേട്ടോ. നിനക്കിതൊക്കെ എങ്ങനെ സാധിക്കുന്നു? ആരുടെ ബുദ്ധിയാണ് ഇതിനൊക്കെ പിന്നിൽ? പിന്നെ തിരുവനന്തപുരത്ത് മരുന്ന് സംഭരണശാലയിൽ തീപിടിച്ചപ്പോഴും ബ്ലീച്ചിങ് പൗഡറിനെയാണ് അവരങ്ങ് പ്രതിസ്ഥാനത്ത് അല്ലെങ്കിൽ പ്രതിക്കൂട്ടിൽ കയറി നിർത്തിയത്. ഒരു അഗ്നിരക്ഷാസേനാംഗത്തിന്റെ ജീവൻ നഷ്ടമായിട്ട് കൂടി അട്ടിമറി സാധ്യതയെ കുറിച്ച് ആരും അന്വേഷിച്ചില്ല എന്നിവിടെ പ്രത്യേകം നോട്ട് ചെയ്യണം കേട്ടോ. അന്വേഷിക്കാൻ മെനക്കെട്ടില്ല. തീപിടുത്തം പിന്നെയും അങ്ങനെ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരുന്നു. ഇപ്പോഴിതാ നമ്മുടെ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിൽ വീണ്ടും തീപിടുത്തം ഉണ്ടായിരിക്കുകയാണ്. എന്നാലും എന്റെ മുഖ്യ, ഈ അഴിമതി ഉയരുമ്പോഴെല്ലാം അഗ്നിശുദ്ധി വരുത്തണമെന്ന് പ്രതിപക്ഷം ഇടയ്ക്കിടെ പറയാറുണ്ട്, ഓർമ്മയുണ്ടോ ആവോ? ഓർമ്മയില്ലെന്നോ? നല്ല പാർട്ടി. അതങ്ങനെ നടപ്പാക്കി കളയുമെന്ന് ആരും കരുതിയില്ല. കൊച്ചിയിൽ ബ്രഹ്മപുരത്ത് മാലിന്യവും സെക്രട്ടേറിയറ്റിൽ ഫയൽ കൂമ്പാരവും കത്തിയപ്പോൾ വിജയിച്ചത് കൊല്ലത്തും തിരുവനന്തപുരത്തും ആലപ്പുഴ വണ്ടാനത്തും മരുന്ന് ഗോഡൌണിൽ കൂടി നടപ്പാക്കി എന്നേ നമ്മൾ കരുതിയിട്ടു. കാർന്നു തിന്നത് എവിടെ നിന്നൊക്കെ എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ലെങ്കിൽ ഇല്ലം ചുടുന്നതും ഒരു പരിഹാരം തന്നെയാണ്. അതൊന്നുമല്ല രസം. നവകേരള മാർച്ച് നടത്തി ആദ്യ പിണറായി സർക്കാർ അധികാരത്തിലേക്ക് ചുവടുവച്ചപ്പോൾ അഴിമതി മുക്ത കേരളം സാധ്യമാണ് എന്നതാണ് ജനങ്ങൾക്ക് നൽകാനുള്ള ഉറപ്പെന്നായിരുന്നു മട മുഖ്യന്റെ പ്രഖ്യാപനം. ഇപ്പോഴത് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ ആവോ? വാക്കും പ്രവൃത്തിയും ഒന്നാകുന്നത് പോലെ ഒരു ബോറൻ പരിപാടി. ഓഹിയേ അമ്മേ.